ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റസ്മിൻസ് കിച്ചൻ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടല്ല. ചുമയും കഫക്കെട്ടും ഒക്കെ എളുപ്പം മാറാൻ സഹായിക്കുന്ന ഒരു കഫ് സിറപ്പ് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇതെൻ്റെ ഉമ്മ ഞങ്ങൾക്ക് ചുമയൊക്കെ വരുമ്പോൾ എപ്പോഴും തരുന്ന ഒരു ഒറ്റമൂലിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ചുമ മാറിക്കിട്ടുകയും ചെയ്യും. അധികം സംസാരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഫ് സിറപ്പ് ഉണ്ടാക്കാനായി ഞാനിവിടെ കുറച്ച് തുളസിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തുളസി കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ആദ്യം നമുക്ക് ഈ തുളസിയുടെ ഇല ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റാം. ഇത്രയും തുളസി ഇലയിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു 15 മുതൽ 20 വരെ ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒന്നും ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. തേൻ ഒറിജിനൽ തേൻ തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ അധികം തുളസിയില എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉള്ളിയുടെയും തേനിൻ്റെ ഒക്കെ അളവ് അധികം എടുക്കണം. അപ്പോൾ ഈ തേൻ നമുക്ക് ഇതിലേക്ക് വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തുളസി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉള്ളിനീരും തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. അതും വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ തുളസി ഉണ്ടെങ്കിൽ അതിൻ്റേതായ ഗുണം കൂടി നമുക്ക് കിട്ടും. നമ്മുടെ കഫ് സിറപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഒരു 6-7 മണിക്കൂർ വരെ പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു ദിവസം വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കും. പക്ഷെ കഴിക്കുന്നതിന് മുമ്പ് തണുപ്പ് മാറ്റിയിട്ട് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വലിയവർക്കാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെച്ച് 3 നേരം കഴിക്കാൻ പറ്റും. കുട്ടികൾക്കാകുമ്പോൾ 1 ടീസ്പൂൺ വെച്ച് 3 നേരം കൊടുത്താലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ആരെങ്കിലും ഈ വീഡിയോ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.